ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ കഫക്കെട്ടിനും അതുപോലെ തന്നെ ചുമക്കൊക്കെ പറ്റിയ ഒരു നല്ലൊരു മരുന്നാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു മരുന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തൊലികളൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതും തൊലികളൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ള ബാക്കിയുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ പനിക്കൂർക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു 5-6 ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണം ചുക്ക്, പിന്നെ അതുപോലെ തന്നെ ഏലക്കായ 2-3, പിന്നെ ഗ്രാമ്പൂ, പിന്നെ പട്ട, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം, പിന്നെ വലിയ ജീരകം, പിന്നെ കുറച്ച് കുരുമുളക് മുഴുവനായിട്ട്, പിന്നെ 2 ആണി വെല്ലവും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തുളസി ഇലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതാണ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ വീട്ടിൽ തന്നെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കഫക്കെട്ടിനും ചുമക്കുള്ള മരുന്ന് തയ്യാറാക്കാം. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് 4 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടാക്കിയെടുക്കണം അത്രത്തോളം വെള്ളത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ 4 ഗ്ലാസ് വെള്ളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ട് അത് 3 ഗ്ലാസ്സാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചതച്ചിട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഈ ഒരു ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചതച്ചെടുക്കുന്നില്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരിയണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് കുത്തിയെടുത്തിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കൂർക്കയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ കൂർക്കയില, കൂർക്കച്ചപ്പ്, അതുപോലെ തന്നെ പനിക്കൂർക്ക എന്നൊക്കെ പറയും ഇതിന്. ഇതൊന്ന് ഇതുപോലെ തന്നെ കുത്തിയിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തുളസിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തുളസിയില എൻ്റെ വീട്ടിൽ നിന്ന് പറിച്ചതല്ല കേട്ടോ, ഞാൻ അപ്പുറത്തെ വീട്ടിലെ നിന്ന് പറിച്ചതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഇങ്ങനെ ഒരു മരുന്ന് ഒക്കെ ഉണ്ടാക്കാൻ നല്ലൊരു ഔഷധമാണ് ഈ ഒരു തുളസിയില. അപ്പോൾ വീട്ടിലുള്ളപ്പോൾ കാട് പോലെ ആവണ്ടെന്ന് വിചാരിച്ച് വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ആവശ്യം നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ തുളസി ഇല ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അത് കളയണ്ട. ഒരു ആവി പിടിക്കാനൊക്കെ ഇത് നല്ലൊരു ഔഷധമാണ്. ഇനി ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഈ ഒരു തുളസിയിലും കൂടി കുത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ 2 ആണി വെല്ലം കൂടി പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇങ്ങനെ വെല്ലം പൊടിച്ച് വെച്ചാൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. വെള്ളത്തിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ല ഇതുപോലെ പൊടിച്ചെടുക്കുന്നതാണ്. ഞാൻ 4 ഗ്ലാസ് വെള്ളത്തിൽ പനിക്കൂർക്കയും അതുപോലെ തന്നെ തുളസിയിലയും പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു പാത്രം സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ച ഗ്രാമ്പൂ, പട്ട, അതുപോലെ ഏലക്ക മസാലകളുണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടാക്കി എടുക്കുന്നത് ഇതൊന്ന് പൊടിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂട് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഞാൻ ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്റ്റൗവിൽ വെച്ച വെള്ളം തിളക്കാനായിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഈ ഒരു പൊടിച്ച് വെച്ച മസാലകളുണ്ടല്ലോ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് നന്നായിട്ട് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് കുറുകി വരിക. അപ്പോൾ ഞാൻ 4 ഗ്ലാസ് വെള്ളം വെച്ചതാണെങ്കിൽ ഒരു 3 ഗ്ലാസ്സോളം വെള്ളമാവുന്ന വിധത്തിൽ വേണം വറ്റിച്ചെടുക്കാൻ. ഈ ഒരു ഔഷധപാനീയം തിളക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ കുടിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു പാനീയം കുടിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ചേർത്തത് കൊണ്ട് ഇതെങ്ങനെയാണ് കുടിക്കാമെന്ന് വിചാരിക്കുമോ? അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കുടിക്കാൻ. അപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള വെല്ലം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പൊടിച്ച് വെച്ച വെല്ലമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഇതുണ്ടാക്കി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലെ കഫമൊക്കെ നന്നായിട്ട് ഇളകിയിട്ട് ഇങ്ങ് വരും. പിന്നെ അതുപോലെ തന്നെ ചുമ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. അപ്പോൾ നമ്മൾ ഇതിലിട്ട് കൊടുത്തത് പനിക്കൂർക്ക, അതുപോലെ തന്നെ പിന്നെ ചെറിയ ഉള്ളി, അങ്ങനെ വേണ്ട തുളസിയില, ഇതൊക്കെയാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കഫമൊക്കെ ഇളകാനുള്ള നല്ലൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നെഞ്ചിലുള്ള കഫക്കെട്ടൊക്കെ നന്നായിട്ട് ഇളകിയിട്ട് ഇങ്ങ് വരും ഇത് കുടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ ഒരു ഔഷധപാനീയം കുടിക്കുമ്പോൾ ഒരു ചൂടോട് കൂടി വേണം കുടിക്കാൻ. കൂടുതൽ ചൂടല്ല, ഒരു മാക്സിമം ഒരു ചൂടോട് കൂടി വേണം കുടിക്കാൻ. തണിഞ്ഞതിന് ശേഷം കുടിക്കരുത്. അപ്പോൾ ഈ ഒരു ഔഷധപാനീയം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് അരിപ്പ വെച്ച് അരിച്ചെടുത്തിട്ട് നമുക്ക് കുടിക്കാം. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് എപ്പോഴാണ് വേണ്ടത് ആ സമയത്ത് വീണ്ടും ചൂടാക്കിയിട്ട് അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് കുടിച്ചാൽ മതി. അപ്പോൾ ഇത് 3-4 തവണയായിട്ട് കുടിക്കുമ്പോഴേക്കും കഫക്കെട്ടൊക്കെ അങ്ങ് പമ്പ കിടക്കും. അപ്പോൾ ഈ ഒരു കളർ കണ്ടില്ലേ, നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ച പോലെ. അപ്പോൾ അടിപൊളി സൂപ്പർ ടിപ്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.